സോ ക്രിക്കറ്റ് ലോകത്തെ ലേറ്റസ്റ്റ് ന്യൂസുകൾ കവർ ചെയ്തുകൊണ്ടുള്ള ഈ ഒരു സീരീസിന്റെ പേര് കട്ടനും ക്രിക്കറ്റ് എന്നാണ്. സോ നിങ്ങളിപ്പോൾ കാണാൻ പോകുന്ന അതിന്റെ ആദ്യത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്ത്യ ഇന്ന് നെതർലാൻഡിനെ നേരിടാൻ ഇറങ്ങിയാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സോ നമുക്ക് അതൊന്ന് നോക്കിയിട്ട് വരാം. അയർലാൻഡ് വേഴ്സസ് ഇംഗ്ലണ്ട്, തങ്ങളുടെ വിജയ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയായത് മഴ മാത്രമല്ല, മറിച്ച് വരും കാലങ്ങളിൽ ഒരു വലിയ ശക്തിയായി ക്രിക്കറ്റിൽ ഉണ്ടാവുമെന്ന് തെളിയിക്കുന്ന അയർലാൻഡിൽ ഒരു വരവ് കൂടിയായിരുന്നു, അല്ലെങ്കിൽ വിജയം കൂടിയായിരുന്നു ഇന്നത്തെ അയർലാൻഡ് വേഴ്സസ് ഇംഗ്ലണ്ട് മത്സരം. ബാറ്റിംഗ് കിട്ടി ഓപ്പണറെ നഷ്ടപ്പെട്ടെങ്കിലും മികച്ചൊരു ടോട്ടൽ സ്കോർ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മികച്ചൊരു ടോട്ടലിലേക്ക് എത്താൻ ഏറ്റവും കൂടുതൽ അയർലൻഡിനെ സഹായിച്ചത് ആൻഡ്രൂ ബെൽവറിന്റെയും അതുപോലെ തന്നെ ടക്കറിന്റെ ആ ഒരു ഇന്നിംഗ്സ് തന്നെയാണ്. 157 എന്നുള്ള ടോട്ടലിലാണ് ഇവരെ രണ്ടുപേരുടെ മികച്ച സ്കോർ കൊണ്ട് അയർലൻഡ് എത്തിനിന്നത്. ഇംഗ്ലണ്ട് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലിയാം ലിവിങ്സ്റ്റൺ 17 റൺസുകൾ മാത്രം 3 ഓവറിൽ ഇട്ടുകൊടുത്ത് 3 വിക്കറ്റുകൾ എടുത്തിരുന്നു. ആൻഡ് ഒരു പരിധിവരെ അയർലൻഡിന്റെ സ്കോർ ഈ ഒരു ലിയാം ലിവിങ്സ്റ്റന്റെ ബോളിംഗിലൂടെ അവർക്ക് ഒതുക്കാനും സാധിച്ചു എന്ന് നമുക്ക് പറയാം. തിരിച്ച് ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് വന്നപ്പോൾ ആദ്യം തന്നെ ഓപ്പണിംഗ് ഇറങ്ങിയ ബട്ട്ലറിന്റെ വിക്കറ്റ് നഷ്ടമാവുകയായിരുന്നു ഇംഗ്ലണ്ട്. ശേഷം അയർലൻഡ് ബോളിംഗ് സൈഡിലെ മികച്ച ലൈൻ ലെങ്ത് കൊണ്ടും മൂവ്മെന്റ് കൊണ്ടും ജോഷുവ ഡിറ്റിൽ ഇംഗ്ലണ്ട് ബാറ്റ്സ്മാൻമാരെ നന്നായിട്ട് തന്നെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ് വിക്കറ്റുകൾക്കിടയിൽ മലാൻഡെയും മോയിനലിയുടെയും ആ ഒരു ഇന്നിംഗ്സിലായിരുന്നു ഇംഗ്ലണ്ടിനെ ശരിക്കും പറഞ്ഞാൽ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 14.3 ഓവറിൽ 105 എന്ന നിലയിൽ ഇംഗ്ലണ്ട് തകർന്നു നിൽക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്താണ് ആ ഒരു പെരുമഴ പെയ്യുന്നത്. ആ ഒരു പെരുമഴയോടുകൂടി തന്നെ ഏകദേശം ഇംഗ്ലണ്ടിന്റെ സാധ്യതകളൊക്കെ അവസാനിച്ചു. അങ്ങനെ അയർലൻഡ് വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. സോ നോക്കുകയാണെങ്കിൽ ബ്രൈറ്റ്നസ് കൂടിപ്പോയി, ഓക്കെ മനസ്സിലായില്ല. സോ നോക്കുകയാണെങ്കിൽ മികച്ച ഒരു വിജയം തന്നെയായിരുന്നു, അയർലൻഡ് അർഹിച്ചൊരു വിജയം തന്നെയായിരുന്നു ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിൽ ഞാൻ ഹാപ്പിയാണ്, കാരണം ഇന്നിംഗ്സ് കണ്ടവർക്കറിയാം അയർലൻഡ് അത്ര മികച്ച പ്രകടനമാണ് ബോളിംഗ് സൈഡിലും ബാറ്റിംഗ് സൈഡിലും പുറത്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതേ ഗ്രൗണ്ടിൽ നടക്കേണ്ടിയിരുന്ന അഫ്ഗാനിസ്ഥാൻ ന്യൂസിലാൻഡ് മത്സരം ഒരൊറ്റ ബോൾ പോലും എറിയേണ്ടി വരാതെ തന്നെ അബണ്ടൻ ചെയ്യുന്നു. ഇരു ടീമുകൾക്കും ഓരോ പോയിന്റ് വീതം ടേബിളിൽ നൽകിക്കൊണ്ട് ICC മാതൃകയാകുന്നു. ആൻഡ് മൂവിംഗ് ഓൺ ടു ദ നെക്സ്റ്റ് തിങ് ഇറ്റ്സ് ഇന്ത്യ വേഴ്സസ് നെതർലാൻഡ്. അതെ, ഇന്ത്യ വേഴ്സസ് നെതർലാൻഡ് മത്സരം ഇന്ന് നടക്കാൻ പോവുകയാണ്. ഉച്ചയ്ക്കാണ് ആ ഒരു മത്സരം. ആ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യ മത്സരത്തിൽ പാകിസ്ഥാനെ നമ്മൾ തോൽപ്പിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഒരാൾ കോൺഫിഡൻസ് നല്ല രീതിയിൽ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു മത്സരത്തിൽ നമ്മുടെ ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രോഹിത് ശർമ്മയ്ക്കോ അല്ലെങ്കിൽ KL രാഹുലിനോ മികച്ചൊരു പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ആ ഒരു കോൺഫിഡൻസ് റീഗെയിൻ ചെയ്യാനും അതോടൊപ്പം തന്നെ ഇന്ത്യൻ ടീമിലെ ആ ഒരു ബാറ്റിംഗ് സൈഡിലെ പ്രകടനം ഒന്നുകൂടി ഉയർത്താനും സാധിക്കുന്ന, അല്ലെങ്കിൽ ബോളിംഗ് സൈഡിലെ പ്രകടനം ഒന്നുകൂടി ഉയർത്താൻ സാധിക്കുന്ന ആ ഒരു മത്സരം തന്നെയായിരിക്കും നെതർലാൻഡിനെതിരെ നമുക്ക് കിട്ടാൻ പോകുന്നത്. അണ്ടർസ്റ്റേറ്റ് ചെയ്യുന്നല്ല, എന്നാലും നെതർലാൻഡിനെതിരെ നമുക്ക് കിട്ടാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയുകയാണെങ്കിൽ പാകിസ്ഥാനെതിരെ മികച്ച ബോളിംഗ് പ്രകടനം തന്നെയായിരുന്നു ഇന്ത്യയുടെ സൈഡ് ഉണ്ടായിരുന്ന ഒരാളൊഴിച്ച്. അക്സർ പട്ടേൽ നല്ല രീതിയിൽ അടികൊണ്ടുണ്ടായിരുന്നു. ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ അക്സർ പട്ടേൽ കുറച്ചുകൂടി പഠിക്കണം. 21 റൺസാണ് ആ ഒരു ഒറ്റ ഓവർ പാകിസ്ഥാനെതിരെ കൊണ്ടത്. അതുപോലെ തന്നെ ബാറ്റിംഗ് സൈഡിൽ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നില്ല, 2 റൺസ് എടുത്ത് റൺ ഔട്ട് ആവുകയായിരുന്നു. സോ അക്സർ പട്ടേലിനും ഒരു നിർണായകമായിട്ടുള്ള മത്സരം തന്നെയായിരിക്കും. രോഹിത് ശർമ്മ എന്തായാലും വേറൊരു ലെവണെ ഈ ഒരു മത്സരത്തിന് വേണ്ടി പരീക്ഷിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു ടീമിന് ഒന്നുകൂടി സെറ്റ് ആവാൻ പറ്റുന്ന ഒരു മത്സരം തന്നെയാണ് നെതർലാൻഡിനെതിരെ മികച്ച ബോളിംഗും മികച്ച ബാറ്റിംഗും പ്രകടനവും പുറത്തെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ. ആ നാളെ വേറെ രണ്ട് മത്സരങ്ങൾ കൂടി നടക്കാൻ, സോറി നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇന്ന് വേറെ രണ്ട് മത്സരങ്ങൾ കൂടി നടക്കാനുണ്ട്. സോ നോക്കിയാണെങ്കിൽ ഇന്ന് നടക്കാനുള്ള വേറെ മത്സരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പാകിസ്ഥാന്റെയും അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്ക ബംഗ്ലാദേശുമാണ്. പാകിസ്ഥാൻ സിംബാബ്വെ ആൻഡ് സൗത്ത് ആഫ്രിക്ക ബംഗ്ലാദേശ്. 8:30 സൗത്ത് ആഫ്രിക്ക ബംഗ്ലാദേശ് മത്സരം നടക്കാനിരിക്കുന്നത്. അതുപോലെ തന്നെ പാകിസ്ഥാൻ സിംബാബ്വെ മത്സരം 4:30, ഇന്ത്യ വേഴ്സസ് നെതർലാൻഡ് മത്സരം ഉച്ചയ്ക്ക് 12:30. സോ സ്റ്റേ ട്യൂൺഡ് ഫോർ മോർ അപ്ഡേറ്റ്സ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ആയി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഗോകുല സാനി, ബൈ ബൈ.